Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ നോർമലി അതന്നെ അൺബോക്സിങ് വീഡിയോ തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു ലൈക്കും പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കുക അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നല്ല അടിപൊളി സാധനം വന്നിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിംഗ് ആണ്. കുറച്ച് ക്വാണ്ടിറ്റിയെ കിട്ടിയില്ലോ കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. തമ്മയിൽ പിന്നെ അതേപോലെ തന്നെ ഇൻട്രോ വീഡിയോയിൽ കണ്ട വന്നിട്ട് കിർമാണി സാധനം. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാണ് സാധനം കേട്ടോ. W&Oന്റെ ലിറ്റിൽ സ്റ്റാർ, W&Oന്റെ XULTRAMAX ആണ്. X8 ഒന്നുമില്ല, XULTRAMAX ആണ്. സ്മാർട്ട് വാച്ച് series 8 കേട്ടോ. മോർ ദൻ ബിഗ് 2.2 ഫുൾ സ്ക്രീൻ ഡിസ്പ്ലേ ആണ് കാണിച്ചിട്ടുള്ള. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വിയർ ഫിറ്റ് പ്രോ ആപ്ലിക്കേഷൻ തന്നെ ഞാൻ പിൻ വെച്ചിട്ടുള്ള വീഡിയോയിൽ കണക്ട് ആക്കുന്ന അതേ ആപ്ലിക്കേഷൻ തന്നെ. പിന്നെ XULTRAMAX എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പിന്നെ ഇതിൽ അലിപേ, NFC, വോയിസ് അസിസ്റ്റ്, ഹെൽത്ത്, പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ കൺട്രോൾ അങ്ങനെല്ലാം പൊതുവെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 49mm ആണ്, പിന്നെ മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പോൾ 2A അഡാപ്റ്ററിൽ ചാർജ് ആവുന്നതാണ്. ഓക്കെ, 2Aൻ്റെ മുകളിൽ എത്ര വേണമെങ്കിലും കൂട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, അൺബോക്സിംഗിലേക്ക് കടക്കുന്നതിന് മുന്നേ ഏത് കളർ അൺബോക്സ് ചെയ്യുക? 2 കളർ വന്നിട്ടുണ്ട്, ഓറഞ്ചും വന്നിട്ടുണ്ട്, ബ്ലാക്കും വന്നിട്ടുണ്ട്. ഏത് അൺബോക്സ് ചെയ്യല്? ഓറഞ്ച്, ബ്ലാക്ക് രണ്ടും നമുക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു. അതാണ് ഫസ്റ്റ് ഏതാ ചെയ്യേണ്ടത്? ആദ്യം ഓറഞ്ച് തന്നെ കഴിയും. ഓറഞ്ച് കഴിക്കല. ഓറഞ്ച് അടിപൊളി എന്നാ പറഞ്ഞത്, നമുക്ക് പൊളിച്ച് നോക്കാം. അപ്പോൾ ഗൈസ് പൊളിക്കാൻ പോകുന്നുണ്ട്. ഇതാ നോക്കിക്കോളി. ചാനൽ സബ്സ്ക്രൈബ് ആക്കി കേട്ടോ. എല്ലാം നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് അൺബോക്സ് ചെയ്യുന്നത് തന്നെ. നിങ്ങളെ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ആക്കിയില്ലെങ്കിൽ എന്നെ ഞാൻ വീഡിയോ ഇടില്ല. എൻ്റെ ആകെ വീഡിയോയിലുള്ള 140-130 എല്ലാം വ്യൂസ് ഉള്ളൂ. എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ആക്കാം. ഓക്കെ, ഇതാണ് സംഭവം. അടിപൊളി ഓറഞ്ച് കളറ്. ബോക്സിന്റെ കളർ തന്നെ കേട്ടോ. ഓറഞ്ച് കളർ സ്ട്രാപ്പ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും ഇല്ല ഇതിൽ. വേറെ മറ്റേ ബുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ. യൂസർ മാനുവൽ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ ഒരു കാർഡും നമ്മൾ ഇത് ചെക്കിങ് ആക്കിയിട്ട് പാസ് എന്ന് പറയുന്ന സ്റ്റിക്കർ. ഓക്കെ, അതിന് പകരം ഇതൊന്നും കൊടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്കിത് പൊളിച്ചു നോക്കാം. ഇതിലെന്തെല്ലാം സംഭവമുള്ളത്. ഇത് ഞാൻ മറ്റേ കണക്ട് ആക്കുന്ന വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പിൻ ചെയ്ത് വെച്ച വീഡിയോ അല്ലെങ്കിൽ വിയർ ഫിറ്റ് പ്രോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അടിപൊളി സാധനമാണ്. ഇതാ മറ്റേ സാധനത്തിനെ പോലെ തന്നെ അല്ലേ, ബോക്സ് മാത്രം മാറിയിട്ടുള്ളൂ അല്ലേ? മറ്റേ X8 ULTRAMAX എന്നൊരു സാധനം ഞാൻ അൺബോക്സ് ആക്കിയില്ലേ. അതേപോലെ തന്നെ ഒരു സാധനം കേട്ടോ. ഇത് LT, പിന്നെ IP67, ഡൈവ് 40 അങ്ങനെയെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്വിച്ച്, പിന്നെ അതേപോലെ തന്നെ സ്ക്രൂ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആൾവേസ് ഓൺ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ അൺബോക്സ് ആക്കി അതേ സാധനം തന്നെ കാണുന്നുണ്ട് കേട്ടോ. മാറ്റങ്ങളൊന്നും നമുക്ക് കാണുന്നില്ല. പിന്നെ ഈ സ്വിച്ച് വെക്കുമ്പോൾ ആൾവേസ് ഓൺ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ സ്വിച്ച് നോക്കുമ്പോൾ സ്പോർട്സ് മോഡ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാൾപേപ്പർ അതാ ഫുള്ള് സെറ്റ് വാൾപേപ്പർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് 100 ദിർഹംസിന് all over UAE ഫ്രീ ഡെലിവറി ആക്കി തരും കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാവും. കേട്ടോ പർച്ചേസ് ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്കും കൂടി അൺബോക്സ് ചെയ്ത് നോക്കാം. നമുക്ക് അൺബോക്സ് ചെയ്യാൻ മൂടില്ല ബ്ലാക്ക്. എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളതേ സാധനം തന്നെ, ഒരു മാറ്റം ഇതിൽ കാണുന്നില്ല. വാൾപേപ്പർ വരെ സെയിം ആണ് അല്ലേ? ഞാൻ 110 ഒരു സ്ട്രാപ്പ് എക്സ്ട്രാ ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞല്ലോ, ആ വാച്ച് തന്നെ കേട്ടോ. വേറെ ഒന്നും മാറ്റങ്ങളൊന്നും ഇല്ല ഇതിൽ പ്രത്യേകിച്ചിട്ട്. ബ്ലാക്ക് കളറും അതേപോലെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ് സാധനമാണ് കേട്ടോ. സാധനത്തിനെ വിലയിരുത്താനൊന്നും നിൽക്കണം. അതൊക്കെ ഇടുക്കാച്ച സാധനം തന്നെ പറയാം. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ പാക്കിങ് വത്ത് തന്നെ നല്ല പാക്കിംഗ് ആണ് ഇത്. അപ്പോൾ 100 ദിർഹംസിന് വേർത്താണ്. അപ്പോൾ വേണമെന്നവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടും കെട്ടി നോക്കട്ടെ. ഏതാ കളർ ലുക്കുള്ളത് നിങ്ങൾക്കൊന്ന് പറയണമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണിയാറുണ്ടോ വീഡിയോ കാണുന്നതിന്? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഗീവ് അവേ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും അനൗൺസ് ആക്കുന്നതായിരിക്കും കേട്ടോ, ആരാണെന്ന്. ഓക്കെ, ഇന്ന് സമയമില്ല, അതുകൊണ്ടാണ് അടുത്ത വീഡിയോയിൽ എന്തായാലും അനൗൺസ് ആക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ചങ്ങായിമാരിലെത്തിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കാനൊന്ന് പരിഗണിക്കുക. 100K വ്യൂസ് പോയ വീഡിയോസ് എല്ലാം ഉണ്ട്. അതിലെല്ലാം ആകെ 3000 സബ്സ്ക്രൈബറേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഒന്ന് സപ്പോർട്ടാക്കി തരാം മാക്സിമം ആയിട്ട്. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ജാതി വീഡിയോ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ആ ടൈപ്പ് വീഡിയോ ഇടാം.
ട്രാവൽ വീഡിയോ ആണെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ അൺബോക്സിങ് വേണമെങ്കിൽ അൺബോക്സിങ് ഇടാം. നിങ്ങൾ എന്താണ് പറയുന്നത് അല്ലേ? അല്ല ഫുഡ് വീഡിയോസ്, ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ അത് ഇടാം. ഇത് ബ്ലാക്കിൻ്റെ ലുക്ക് നോക്ക്. അതേപോലെ തന്നെ ഓറഞ്ച് കിട്ടി നോക്കാം. അപ്പോൾ ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ, നന്ന വലിച്ചു നീട്ടിയിട്ട് കൊണ്ടുപോകുന്നുമില്ല. എന്താ പറഞ്ഞാൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇത് മറ്റേ എന്തെന്ന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമ്മൾ ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് കോൾ വരുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കോളും വരും, അതിൽ നിന്ന് റിസീവ് ആക്കി സംസാരിക്കാനും പറ്റും. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് അതിന് പ്രശ്നമുണ്ട്. എന്താണ് മറ്റേ നമുക്ക് ഫോണിൽ കണക്ട് ആയിട്ട് ഓഡിയോ ഫുള്ള് നമുക്ക് വാച്ചിലാണ് കേൾക്കുന്നതിന്. ഒന്നുമില്ല, ജസ്റ്റ് ബ്ലൂടൂത്ത് വലിച്ചിട്ട് അവിടെ നിന്ന് നമ്മളെ ഫോണിലത്തെ ബ്ലൂടൂത്ത് നിന്ന് നമ്മളെ വാച്ച് കോൾ എന്നുള്ള സാധനം ഒഴിവാക്കി കൊടുത്താൽ മതി, ഫർഗറ്റ് അടിച്ചു കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇത് നല്ലുണ്ടല്ലോ, നല്ല കംഫർട്ടാണ് കേട്ടോ സാധനം. അപ്പോൾ ഗൈസ് ഇതാണ് ഓറഞ്ച് കളർ കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല ലുക്ക് ഉണ്ട്, ഓറഞ്ച് കളറും നല്ല ലുക്ക് ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് കളറും ലുക്ക് ഉണ്ട് കേട്ടോ. എൻ്റെ കൈക്ക് ബ്ലാക്ക് ആണ് ചേരുന്നതെന്ന് തോന്നുന്നത്, ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഓറഞ്ച് ആണ് കേട്ടോ. ഓറഞ്ച് ഒന്നും കൂടി ലുക്ക് ഉണ്ട്. എന്താ പറഞ്ഞാൽ ആപ്പിളിൽ ഇറങ്ങിയത് ഓറഞ്ച് കളറാണ്, അപ്പോൾ ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓറഞ്ച് കളർ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഓറഞ്ച് എടുക്കുന്നൊക്കെ ഓറഞ്ച് എടുക്കുക, ബ്ലാക്ക് എടുക്കുന്നൊക്കെ ഫുൾ ബ്ലാക്ക് ഉള്ളതാണ് കാണുന്നത്. അപ്പോൾ ഗൈസ് മറക്കണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.